സൺഎക്സ്റ്റാപ്പിലൂടെ നിങ്ങളുടെ ഇഷ്ടപരമ്പരകൾ സംപ്രേക്ഷണ ശേഷം തികച്ചും സൗജന്യമായി കാണൂ. ഉടൻ സൺഎക്സ്റ്റാപ്പ് ഡൗൺലോഡ് ചെയ്യൂ. എന്റെ കയ്യിൽ അങ്ങനെ അവനെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ചെരുപ്പൂരി തല്ലിയനെ തല്ലിക്കൊന്നേനെ. അവൻ ആരാണെന്ന് പോലും അറിയാതെ നമ്മൾ ഇങ്ങനെ രോഷം കൊണ്ടിട്ട് എന്താ പ്രീതി കാര്യം? നീ ഒന്ന് വാശി പിടിച്ച് ചോദിച്ചിരുന്നെങ്കിൽ അതാരായിരുന്നെന്നും എന്തായിരുന്നു ഇഷ്യൂ എന്നൊക്കെ അച്ഛൻ ഉറപ്പായിട്ടും പറഞ്ഞേനെ. ഞാൻ ചോദിക്കാഞ്ഞിട്ടാണോ പറയില്ലെന്ന്? അച്ഛൻ വാശി പിടിച്ചിരിക്ക, പിന്നെന്ത് ചെയ്യും? ഇതെങ്ങനെ വിട്ടുകളയാൻ പറ്റില്ല പ്രീതി. അവൻ ആരാന്ന് നമുക്ക് കണ്ടെത്തേ പറ്റൂ. ഐഡിയ മീരജി വന്നേ, നമുക്ക് ചെന്ന് ആ സെക്യൂരിറ്റിയോട് ചോദിക്കാം. അവരവനെ കണ്ടതാണല്ലോ, പേരും ചോദിച്ചിട്ടുണ്ടാവും. ഇല്ല, അവരോട് ഞാൻ ചോദിച്ചതാ. അവരവനെ കണ്ടു എന്നല്ലാതെ വേറെ ഡീറ്റെയിൽസ് ഒന്നും അവർക്ക് അറിയില്ല. പിന്നെ അവരെന്തോർത്തിട്ടാ അവനകത്തേക്ക് കടത്തിവിട്ടത്? അവരോട് അച്ഛന്റെ ലോയറാന്ന് നുണ പറഞ്ഞിട്ടാ ആ ക്രിമിനൽ അകത്ത് കയറിയത്. ഓഹോ, അപ്പൊ അവൻ വെൽ പ്ലാൻഡായിട്ടാ വന്നത്. അവൻ ആരാണെന്ന് കണ്ടുപിടിക്കാൻ എന്തോ ഒരു വഴി. പ്രീതി, ഒരു വഴിയുണ്ട്. എന്താ മിരച്ചി, വേഗം പറ. നമ്മുടെ സി സി ടി വി ക്യാമറ, അതിലെന്തായാലും ആ വന്നവന്റെ രൂപം പതിഞ്ഞിട്ടുണ്ടാവും. സൂപ്പർ ഐഡിയ മിരച്ചി. ഈ ബുദ്ധി എനിക്ക് നേരത്തെ തോന്നിയില്ലല്ലോ. നമുക്ക് ചെന്ന് സെക്യൂരിറ്റി ക്യാമ്പിന്റെ ഫുട്ടേജ് നോക്കാം. അവൻ വന്നത് മുതല് സെക്യൂരിറ്റിക്കാര് പിടിച്ച് പുറത്താക്കുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടാവും. വാ. അമ്മ അച്ഛമ്മ ഹോസ്പിറ്റലിൽ നിന്ന് എത്തി. ഞാൻ ചെന്ന് അവരോട് നടന്നൊക്കെ ഒന്ന് പറയട്ടെ. നീ അവന്റെ വിഷല് കിട്ടിയാലേ വീഡിയോ ഒന്ന് പോസാക്കി വെക്കണേ. ഞാൻ പോയിട്ട് വരാം. തീരെ പ്രതീക്ഷിക്കാത്തൊരു കുരുക്കായി പോയല്ലോ ദൈവമേ. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അതിനുമാത്രം ശത്രുതയൊന്നും അവൻ ആരോടും ഇല്ലല്ലോ. എന്നിട്ടും ആരാ ദൈവമേ ഈ ദ്രോഹം ചെയ്തത്? എന്നിട്ട് അച്ഛൻ എവിടെ മീര? മുറിയിലുണ്ടമ്മേ. അച്ഛന് കുഴപ്പമൊന്നുമില്ല, പ്രീതി ചെന്ന് സംസാരിച്ചിരുന്നു. പക്ഷെ വന്നതാരാന്ന് അച്ഛൻ പറയുന്നില്ല. ഇങ്ങനെ വീട്ടിൽ കയറുവെന്ന് ആക്രമിക്കണമെങ്കിൽ അത് ചില്ലറക്കാരായിരിക്കാൻ സാധ്യതയില്ല. അതാ എനിക്ക് പേടി. പോലീസിനെ വിളിക്കാത്തത് വലിയ മണ്ടത്തരായി പോയി. അച്ഛന് നേരെ കൈ ഉയർത്തിയത് എന്റെ ഡ്രീം ബോയ് ആണെന്നറിഞ്ഞ മീരേജ് പോലും ഗൗതമിനെ വെറുക്കും. എന്റെ ദൈവമേ, ഞാനിപ്പോ എന്താ ചെയ്യാ? ഇതൊക്കെ അറിഞ്ഞ അമ്മയും അച്ഛമ്മയും ഇവൻ ഒരു കാലത്ത് മാപ്പ് കൊടുക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇങ്ങനെ ടെൻഷൻ ആവാതിരിക്ക. അവൻ ആരായാലും അവനെ നമ്മൾ വെറുതെ വിടാൻ പോകുന്നില്ല. പോരെ, പ്രീതി നമ്മുടെ സി സി ടി വി വിഷ്വൽസ് നോക്കിക്കൊണ്ടിരിക്കുക. നടന്നതൊക്കെ അതിൽ റെക്കോർഡായിട്ടുണ്ടാവുമല്ലോ. ആദ്യം ആളെ കിട്ടട്ടെ അമ്മ, എന്നിട്ട് നമുക്ക് വേണ്ടത് വേണ്ടതുപോലെ ചെയ്യാം. അതെ, അവൻ ആരാണെന്ന് എനിക്കും ഒന്ന് കാണണം. അമ്മ വാ, നമുക്ക് നോക്കാം. ഡിലീറ്റ് ചെയ്യാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. വേഗം ഡിലീറ്റ് ആവുന്നില്ലല്ലോ ഈശ്വര. കഷ്ടപ്പെട്ട് പ്രേമിക്കാൻ ഞാനും, വീട്ടിൽ കയറി വന്ന് കൊളാക്കാൻ അവനും. ഓ
എന്തേ പ്രീതി, ആളെ കിട്ടിയോ? എവിടെ നോക്കട്ടെ? ഇല്ല മീരേച്ചി, ഒന്നും റെക്കോർഡായിട്ടില്ല. റെക്കോർഡായിട്ടില്ലെന്നോ? അതെ. അയ്യോ, ഇതെന്താ പറ്റി? ആർക്കറിയാം? ബാക്കിയെല്ലാ ഫയൽസും ഉണ്ടല്ലോ, ഇന്നലത്തെ ഡേറ്റിലെ വരെ ഉണ്ട്. കൃത്യം ഇന്നത്തെ കാര്യങ്ങൾ മാത്രം എങ്ങനെയാ റെക്കോർഡാവാതെ പോയത്? ഇനി മഴ വല്ലതും പെയ്തിട്ട് ചിലപ്പോ. മഴയോ? ഈ അടുത്ത കാലത്തെങ്ങും ഈ ഏരിയയിലെങ്ങും ഒരു മഴ പെയ്തിട്ടില്ല. ഒരു എക്യുപ്മെന്റ് അല്ലേ അമ്മ ഇത്? അതിനൊരു തകരാറ് സംഭവിക്കാൻ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ പോരെ? അത് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അതും നേരാ. നാളെ കൂടെ നോക്കിയിട്ട് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ റിപ്പയറിന് ആളെ വരുന്നു. അത് മതി. നമ്മുടെ സമയദോഷം, അത് പറഞ്ഞാ മതിയല്ലോ. എന്നൊന്നും പറഞ്ഞ് സമാധാനിക്കാൻ എനിക്ക് പറ്റില്ല അച്ഛമ്മേ. എന്ത് വില കൊടുത്തു നമുക്ക് അവനെ കണ്ടെത്തേ പറ്റൂ. അവന് കൊടുക്കേണ്ട ശിക്ഷ കൊടുത്തേ പറ്റൂ. മീരേച്ചി എന്തിനെ ടെൻഷൻ അടിക്കുന്നെ? ഇക്കാര്യം എനിക്ക് വിട്ടേക്ക്, ഞാൻ ഡീൽ ചെയ്തോളാം. അവനെ കണ്ടെത്തി കൊണ്ടുവന്ന് അച്ഛന്റെ കാലില് വീഴ്ത്തി മാപ്പ് പറയിക്കണം. അതിൽ ഒരു കോംപ്രമൈസും ഇല്ല. ദേവേട്ടനോട് ഞാൻ ചെന്നൊന്ന് സംസാരിച്ചാലോ? എന്താ പ്രശ്നം അറിയണമല്ലോ. അയ്യോ അമ്മേ, നിന്നെ അമ്മ ഇനി കാര്യം അച്ഛനോട് ചോദിക്കാൻ പോകണ്ട. അത് അച്ഛന് കൂടുതൽ ഡിസ്റ്റർബൻസ് ആവും, അതുകൊണ്ടാ പറഞ്ഞത്. ഇവിടെ വന്ന ആ രാസ്കൽ ആരായാലും അവനെ കണ്ടെത്തി പോലീസിൽ ഏൽപ്പിച്ച് ഇനി ജീവിതകാലത്ത് ഒരിക്കലും അവന് ആ കൈ പോയിട്ട് മുഖം പോലും ഉയർത്താൻ കഴിയാത്ത വിധത്തിൽ എട്ടിന്റെ പണി ഞാൻ വാങ്ങിച്ചു കൊടുത്തിരിക്കും. പോരെ. എന്റെ അച്ഛനെ തൊട്ട് കളിച്ചു വരുത്തനെ, ഞാൻ അങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. ട്രസ്റ്റ് മീ മീരേച്ചി, നിങ്ങളെല്ലാരും ഈ സംഭവം മനസ്സെന്ന് കളഞ്ഞിട്ട് സമാധാനമായിട്ട് പോയിക്കോ. ഞാനല്ലേ പറയുന്നേ. അവള് പറഞ്ഞത് നേരെ. ഒരു കണക്കിന് ദേവേട്ടനോട് ഇനി ഇതേ പറ്റി ഒന്നും ചോദിക്കാതിരിക്കുന്ന തന്നെയാ നല്ലത്, അല്ലേ അമ്മേ? അല്ല, അതെ, അതാ ഞാൻ പറഞ്ഞത്. ഐ വിൽ ഡീൽ വിത്ത് ദിസ്. എന്നാലും എന്റെ ഈശ്വരാ, ആ മഹാബാബിയുടെ തലയിൽ ഇടുത്തി വീഴട്ടെ. വായവനെ പോകാം. പ്രീതി, നീ നിന്റെ വഴിക്ക് അന്വേഷിക്ക്, എന്റെ വഴിക്ക് ഞാനും തപ്പാം. മീരേച്ചി, അവനെ എന്റെ കയ്യിലാണ് കിട്ടുന്നതെങ്കിൽ അതോടവന്റെ കട്ട പുകയ. ഇതിന്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ എന്ന് മീരേച്ചിക്ക് വല്ല ഡൗട്ടും തോന്നിക്കാണോ എന്ന്. നേരിട്ട് കാണട്ടെ, ഞാൻ വെച്ചിട്ടുണ്ട്. ഗൗതം, ഹായ് മീര. മീര, താൻ നേരത്തെ വന്നതോ അതോ ഞാൻ ലേറ്റ് ആയതോ? യു നെവർ ലേറ്റ് ഗൗതം. ഇന്ന് ഞാൻ നേരത്തെ എത്തിയതാ. എന്തായാലും ഇത് വലിയ സർപ്രൈസ് ആയിപ്പോയി. എന്ത്, ഞാൻ നേരത്തെ എത്തിയതോ? ഏയ് അല്ല, ഇന്ന് മീര എന്നെ ഇങ്ങോട്ട് വിളിച്ച് ഒന്ന് കാണണമെന്ന് പറഞ്ഞത്. ആ, അതിനൊരു കാരണമുണ്ട്. സത്യത്തിൽ അതാണ് സർപ്രൈസ്. എന്തോ ഗുഡ് ന്യൂസ് ആണെന്നുള്ള കാര്യം ഉറപ്പാ, പറഞ്ഞോ. എനിക്കൊരു ജോലി കിട്ടി ഗൗതം. റിയലി? കൺഗ്രാറ്റുലേഷൻസ് മീര. എവിടെയാ? ഒരു വലിയ കമ്പനിയാ. അന്ന് എന്റെ ഒരു ഇന്റർവ്യൂവിന് ഗൗതം കൊണ്ടാക്കിയില്ലേ, അവിടെ തന്നെ. അവരുടെ പ്രോജക്ട് ഹെഡായിട്ട് ഞാൻ ജോയിൻ ചെയ്തു. അടിപൊളി. ഇനി എന്ത് വേണം? ഐ എം സോ ഹാപ്പി ഫോർ യു. താങ്ക്സ് ഗൗതം. പക്ഷേ ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട്
ഈ കോഫി ഷോപ്പിൽ വെച്ചാണോ ട്രീറ്റ് നടത്തുന്നത്? അത് മോശമായിപ്പോയി.